സുന്ദരമായ ഒരു പച്ചക്കാട്. അവിടെ മിങ്കു എന്നൊരു കുഞ്ഞൻ മുയലുണ്ടായിരുന്നു. മിങ്കു നല്ല വെളുത്ത നിറമുള്ള സുന്ദരനായിരുന്നു. അവന് തുള്ളിച്ചാടി നടക്കാൻ വലിയ ഇഷ്ടമാണ്. തുള്ളി തുള്ളി ചാടി ചാടി മിങ്കു പാട്ടുപാടി നടന്നു. അപ്പോഴാണ് അതാ കാടിന്റെ നടുവിൽ ഒരു വലിയ പുഴ. പുഴയിലെ വെള്ളം ഒഴുകുന്നു. കള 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 കള, നല്ല തെളിഞ്ഞ വെള്ളം. പുഴയുടെ കരയിൽ മനോഹരമായ ഒരു ചുവന്ന പൂവ് വിരിഞ്ഞു നിൽക്കുന്നു. ആ പൂവ് കണ്ടപ്പോൾ മിങ്കുവിന് വലിയ ആശയായി. ഹാ, എന്തു ഭംഗിയുള്ള പൂവ്! എനിക്കത് വേണം, മിങ്കു പറഞ്ഞു. അവൻ പതിയെ പൂവിന്റെ അടുത്തേക്ക് നീങ്ങി. അവൻ കുനിഞ്ഞു നോക്കി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. വഴുതിപ്പോയേ! ധും! മിങ്കു നേരെ വെള്ളത്തിലേക്ക് വീണു. അയ്യോ, വെള്ളം! തണുത്ത വെള്ളം! മിങ്കു പേടിച്ചുപോയി. അവൻ കൈകാലിട്ടടിച്ചു. രക്ഷിക്കണേ, ആരെങ്കിലും ഓടി വരണേ! അവൻ ഉറക്കെ കരഞ്ഞു. അതാ വരുന്നു ഒരു പച്ച തവള. ക്രോ ക്രോ! മിങ്കു പേടിക്കണ്ട, തവള പറഞ്ഞു. പക്ഷേ കുഞ്ഞൻ തവളയ്ക്ക് മിങ്കുവിനെ പൊക്കാൻ കഴിയില്ലല്ലോ. അപ്പോഴാണ് തും തും എന്ന് കാലച്ച കേട്ടത്. നമ്മുടെ മണിയാന വരുന്നുണ്ട്. എന്താ ഇവിടെ ബഹളം? മണിയാന ചോദിച്ചു. മിങ്കു വെള്ളത്തിൽ വീണു, തവള പറഞ്ഞു. മണിയാന വേഗത്തിൽ തന്റെ നീളമുള്ള തുമ്പിക്കൈ നീട്ടി. മിങ്കു, എന്റെ തുമ്പിക്കൈയിൽ പിടിച്ചോ, ആന പറഞ്ഞു. മിങ്കു തുമ്പിക്കൈയിൽ മുറുകെ പിടിച്ചു. മണിയാന അവനെ മെല്ലെ പൊക്കി കരയിൽ വെച്ചു. മിങ്കു ദേഹം കുടഞ്ഞു. ബ്രൂ ബ്രൂ, വെള്ളമെല്ലാം തെറച്ചുപോയി. നന്ദി മണിച്ചേട്ടാ, നന്ദി തവളച്ചാരാ, മിങ്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ കളിക്കാൻ തുടങ്ങി. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ അമർത്തിയാൽ പുതിയ കഥകൾ വരുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഏതുതരം കഥകളാണ് വേണ്ടതെന്ന് കമന്റ് ചെയ്യൂ.